കാറ്റായി മാറി മറയേണ്ടതോർത്ത് ചന്ദ്രനക്ഷത്രാദികൾ വിതുമ്പുമ്പോൾ മാറ്റമില്ലാതെങ്ങും വിരാജിക്കും ദൈവമേ അങ്ങയെ വാഴ്ത്തുന്നു ഞങ്ങൾ ഉദിച്ചെങ്ങും പ്രഭതൂകും പാരിലെ സൂര്യരശ്മിയെ പ്രശോഭിച്ചെന്നും പ്രസാദമേകുന്ന ദൈവമേ അങ്ങേ മഹിമാവിത്ര മനോജ്ഞം. ബഹുമാന്യരെ, നിങ്ങൾക്കേവർക്കും ഗുഡ്നെസ് ടിവിയുടെ പ്രഭാത വിരുന്നിലേക്ക് സ്നേഹപൂർവം സ്വാഗതം. ഇന്നത്തെ ഈ പ്രഭാത ശുശ്രൂഷ ഏവർക്കും അനുഗ്രഹദായകമായ ഒരു അനുഭവമാകുവാൻ ദൈവത്തിന്റെ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കുകയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ദൈവത്തിന്റെ തൃക്കരങ്ങളിലേക്ക് നിങ്ങളേവരെയും സമർപ്പിച്ചുകൊണ്ടും ഈ ശുശ്രൂഷയെ ദൈവകൃപ നിറഞ്ഞതാക്കണമേയെന്നും ഇതുവഴിയായിട്ട് ലോകമെമ്പാടുമുള്ള അനേകായിരങ്ങൾക്ക് ആശ്വാസവും സമാധാനവും ഉത്തേജനവും ജീവിതത്തിന് വഴികാട്ടിയാകുവാനുമായിട്ടുള്ള അനുഗ്രഹം ലഭിക്കണമേ എന്ന് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഴി സർവശക്തനായ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ, ഞങ്ങളുടെ മേലും ഈ പ്രേക്ഷക സമൂഹത്തിന്റെ മേലും ലോകം മുഴുവന്റെ മേലും അവിടുത്തെ കൃപാദാനങ്ങൾ ചൊരിഞ്ഞ അനുഗ്രഹദായകമായ ഒരു സുദിനം ഏവർക്കും നൽകണമേ. എല്ലാ മനുഷ്യരിലും നന്മയുടെ ചൈതന്യം പങ്കുവയ്ക്കലിന്റെയും പരിഗണനയുടെയും സാഹോദര്യത്തിന്റെയും നന്മയുള്ള ജീവിതങ്ങൾ, നന്മ നിറഞ്ഞ ഹൃദയങ്ങൾ, നന്മയുടെ മനോഭാവങ്ങൾ വളരുവാനായിട്ട് അവിടുത്തെ വരങ്ങളും ദാനങ്ങളും നൽകി അനുഗ്രഹിക്കണമേ. സഹായകനായ പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ. ഈ പ്രപഞ്ചം മുഴുവനെയും അവിടുത്തെ ദിവ്യ സ്നേഹാഗ്നിയാൽ നിറയ്ക്കണമേ. അങ്ങനെ ചൈതന്യവത്തായ ഒരു സുദിനം, ദൈവികമായ അനുഗ്രഹങ്ങൾ നിറഞ്ഞ ഒരു ദിവസം ഏവരുടെയും ജീവിതത്തെ ധന്യമാക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കണമേ. അങ്ങേ സന്നിധിയിൽ വിനയാന്വിതരായി നിൽക്കുന്ന ഞങ്ങളേവരെയും കൃപകളാലും വരങ്ങളാലും നിറച്ച് ഈ സമൂഹത്തിൽ ധന്യരും കരുണയുള്ളവരും സാഹോദര്യവും സ്നേഹവും ഉള്ളവരാക്കി മാറ്റണമേ. ഞങ്ങൾ ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിച്ച്
ഞങ്ങളേവരെയും അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. തൂമഞ്ഞിൽ വിടരും പുഷ്പസുഗന്ധമെത്രയോ ഹൃദ്യം പരിമളത്തിനുറവയാം നറുസൗരഭ്യമാകട്ടെ ഞങ്ങളുമീ മണ്ണിൽ. ഇന്നത്തെ വിചിന്തനത്തിനായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനം ലൂക്കായുടെ സുവിശേഷം 16-ാം അധ്യായം 19 മുതലുള്ള വചനങ്ങളാണ്. നമുക്ക് ആ വചനങ്ങളൊന്ന് ശ്രവിക്കാം. ഒരു ധനവാനുണ്ടായിരുന്നു. അവൻ ചെമന്ന പട്ടും മൃദുല വസ്ത്രങ്ങളും ധരിക്കുകയും എന്നും സുഭിക്ഷമായി ഭക്ഷിച്ച് ആനന്ദിക്കുകയും ചെയ്തിരുന്നു. അവന്റെ പടിവാതിക്കൽ ലാസർ എന്നൊരു ദരിദ്രൻ കിടന്നിരുന്നു. അവന്റെ ശരീരം വ്രണങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു. ധനവാന്റെ മേശയിൽ നിന്ന് വീണിരുന്ന അപ്പക്കഷ്ണങ്ങൾ കൊണ്ട് വിശപ്പടക്കാൻ അവൻ ആഗ്രഹിച്ചു. നായ്ക്കൾ വന്ന് അവന്റെ വ്രണങ്ങൾ നക്കിയിരുന്നു. ആ ദരിദ്രൻ മരിച്ചു. ദൈവദൂതന്മാർ അവനെ അബ്രാഹത്തിന്റെ മടിയിലേക്ക് സമൂഹിച്ചു. ആ ധനികനും മരിച്ച് അടക്കപ്പെട്ടു. അവൻ നരകത്തിൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ കണ്ണുകൾ ഉയർത്തി നോക്കി. ദൂരെ അബ്രാഹത്തെയും അവന്റെ മടിയിൽ ലാസറിനെയും കണ്ടു. അവൻ വിളിച്ചു പറഞ്ഞു, പിതാവായ അബ്രാഹമേ, എന്നിൽ കനിയണമേ. തന്റെ വിരൽത്തുമ്പ് വെള്ളത്തിൽ മുക്കി എന്റെ നാവ് തണുപ്പിക്കാനായി ലാസറിനെ അയക്കണമേ. ഞാൻ ഈ അഗ്നിജ്വാലയിൽ കിടന്ന് യാതനെ അനുഭവിക്കുന്നു. അബ്രാഹം പറഞ്ഞു, മകനെ, നീ ഓർമ്മിക്കുക, നിനക്ക് ജീവിതകാലത്ത് എല്ലാ സുഖസൗകര്യങ്ങളും ലഭിച്ചിരുന്നു, ലാസറിനോ കഷ്ടതകളും. ഇപ്പോൾ അവൻ ഇവിടെ ആനന്ദിക്കുകയും നീ വേദന അനുഭവിക്കുകയും ചെയ്യുന്നു. കൂടാതെ ഞങ്ങൾക്കും നിങ്ങൾക്കും മധ്യേ ഒരു വലിയ ഗർത്തവും സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ നിന്ന് നിങ്ങളുടെ അടുത്തേക്കോ അവിടെ നിന്ന് ഞങ്ങളുടെ അടുത്തേക്കോ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുകയില്ല. അപ്പോൾ അവൻ പറഞ്ഞു, പിതാവേ, അങ്ങനെയെങ്കിൽ ലാസറിനെ എന്റെ പിതൃഭവനത്തിലേക്ക് അയക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. എനിക്ക് 5 സഹോദരങ്ങളുണ്ട്. അവരും പീഡകളുടെ ഈ സ്ഥലത്ത് വരാതിരിക്കേണ്ടതിന് അവൻ അവർക്ക് സാക്ഷ്യം നൽകട്ടെ. അബ്രാഹം പറഞ്ഞു, അവർക്ക് മോശയും പ്രവാചകന്മാരുമുണ്ടല്ലോ, അവരുടെ വാക്ക് കേൾക്കട്ടെ. ധനവാൻ പറഞ്ഞു, പിതാവായ അബ്രാഹമേ, അങ്ങനെയല്ല, മരിച്ചവരിൽ ഒരുവൻ ചെന്ന് പറഞ്ഞാൽ അവർ അനുദപിക്കും. അബ്രാഹം അവനോട് പറഞ്ഞു, മോശയും പ്രവാചകന്മാരും പറയുന്നത് അവർ കേൾക്കുന്നില്ല എങ്കിൽ മരിച്ചവരിൽ നിന്ന് ഒരുവൻ ഉയർത്താലും അവർക്ക് ബോധ്യമാവുകയില്ല. പ്രിയമുള്ളവരെ, ധനവാനും ലാസറും എന്ന ഉപമയാണ് നാം വായിച്ചു കേട്ടത്. ധനത്തിന്റെ സമ്പത്തിന്റെ പ്രശ്നം എന്ത് എന്ന ഒരു ചോദ്യം ഈ വചനഭാഗം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. എന്നാൽ അതിനു മുൻപായിട്ട് ലാസർ എന്ന പദത്തിന്റെ അർത്ഥം തന്നെ ദൈവത്തിന്റെ സഹായം ആവശ്യമുള്ളവൻ എന്നത്രേ. ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ, ദൈവത്തിൽ മാത്രം ആശ്രയിക്കുന്നവൻ ദരിദ്രൻ. വേറെ ഒരാശ്രയവും സങ്കേതവും ഇല്ലാത്തവൻ. സമ്പത്തില്ല, സൗകര്യങ്ങളില്ല, സ്ഥാനമാനങ്ങളില്ല, വീടില്ല, ഭവനമില്ല, പേരില്ല, പെരുമയില്ല, പ്രശസ്തിയില്ല. പക്ഷേ ആ ദരിദ്രന് ഒന്നുണ്ട്, ദൈവത്തിന്റെ സഹായം.
ദൈവത്തിന്റെ സാമീപ്യം, ദൈവത്തിലുള്ള ആശ്രയം, അവന് നൽകുന്ന ആശ്വാസം. അതാണ് ഇന്നത്തെ സുവിശേഷ ഭാഗത്തില് 22-ാമത്തെ വചനം നമുക്ക് നൽകുന്ന ഒരു ശുഭസൂചന. ആ ദരിദ്രൻ മരിച്ചു, ദൈവദൂതന്മാർ അവനെ അബ്രാഹത്തിന്റെ മടിയിലേക്ക് സംഹരിച്ചു. ഈ ലോകത്തിലെ ദാരിദ്ര്യം, സമ്പത്തില്ലായ്മ, സ്ഥാനമാനങ്ങളില്ലായ്മ, പേരും പ്രശസ്തിയുമില്ലായ്മ, പരിഗണനയില്ലായ്മ, കഷ്ടതകളും വേദനകളും നൊമ്പരങ്ങളും അനുഭവിച്ച ആ ലാസറിന്റെ അവസ്ഥ, എന്നാൽ അവസ്ഥയിൽ നിന്നും ദൈവത്തിന്റെ പരിഗണനയിലേക്ക് അവൻ ഉയർത്തപ്പെടുമ്പോൾ അബ്രാഹത്തിന്റെ മടിയില് സുഖസമൃദ്ധിയില് സംതൃപ്തിയില് ലയിച്ച് ആനന്ദത്തിൽ ലയിച്ചു കഴിയുന്ന ആ ലാസറിന്റെ ചിത്രം. അത് കാണുന്ന ധനികന്റെ അവസ്ഥയാണ് ഒരുപക്ഷെ നമ്മെ അതിശയിപ്പിക്കുക. ധനികനും മരിച്ചു, എന്നാൽ അവൻ വചനം നമ്മെ സൂചിപ്പിക്കുന്നത് പോലെ അവൻ കഷ്ടനഷ്ടങ്ങളുടെ കൊടും വേദനയിലും യാതനയിലും കഴിയുന്ന അവസ്ഥയിൽ തന്റെ പടിവാതിൽക്കൽ കാരുണ്യത്തിനായി കേണ, തന്റെ മേശയിൽ നിന്നും വീഴുന്ന അപ്പക്കഷ്ണങ്ങൾക്കു വേണ്ടി ആഗ്രഹിച്ചു കിടന്നിരുന്ന ദരിദ്രനായ ലാസറിന്റെ ചിത്രം, അബ്രാഹത്തിന്റെ മടിയിൽ സുഖലോലുപതയിൽ കഴിയുന്ന, ആനന്ദത്തിൽ ലയിച്ചു കഴിയുന്ന ആ ലാസറിന്റെ ചിത്രം കണ്ടപ്പോൾ ധനികന്റെ അവസ്ഥ എന്താണ്? സമ്പത്തിന്റെ പ്രശ്നങ്ങൾ എന്ത് എന്ന് സൂചിപ്പിക്കുന്ന ഈ സുവിശേഷ വചനം നമ്മിലുള്ളതായിട്ടുള്ള ആഗ്രഹങ്ങളും നമ്മിലുള്ളതായിട്ടുള്ള സമ്പത്തിനും സമൃദ്ധിക്കും അധികാരത്തിനും സ്ഥാനമാനങ്ങൾക്കും പേരിനും പെരുമയ്ക്കും ഒക്കെ വേണ്ടിയുള്ള പരക്കം പാച്ചിൽ ഈ ലോകത്ത് ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ മറ്റാരെയും പരിഗണിക്കാതെ സ്വസഹോദരങ്ങളെ പോലും അവഗണിച്ചുകൊണ്ട്, എന്തിനേറെ സ്വന്തം മാതാപിതാക്കളെ പോലും അവഗണിച്ചുകൊണ്ട്, സ്വന്തം സുഖത്തിനും സൗകര്യങ്ങൾക്കും വേണ്ടി ആസക്തികളുടെ പിറകെ പരക്കം പായുന്ന ഒരു ലോകത്തിന്റെ ചിത്രം ഇന്നത്തെ വചനത്തിന്റെ ആദ്യ ഭാഗത്ത് നാം കാണുന്നുണ്ട്. അവൻ ചുമന്ന പട്ടും മൃദുല വസ്ത്രങ്ങളും ധരിക്കുകയും എന്നും സുഭിക്ഷമായി ഭക്ഷിച്ച് ആനന്ദിക്കുകയും ചെയ്തിരുന്നു. അതേ സുഭിക്ഷമായി ഭക്ഷിക്കാൻ മോടി പിടിച്ച വസ്ത്രങ്ങളും പട്ടു വസ്ത്രങ്ങളും ധരിച്ചുകൊണ്ട് സമൂഹത്തിന്റെ മുൻപിൽ ചമഞ്ഞൊരുങ്ങി നടക്കുവാൻ, ആഡംബരം വിളിച്ചോതിക്കൊണ്ട് ജീവിക്കുവാൻ, അങ്ങനെയൊക്കെയുള്ള മനുഷ്യന്റെ പരക്കം പാച്ചിലും വെപ്രാളവത്തിനുമിടയിൽ മനുഷ്യത്വവും ഉത്തരവാദിത്തങ്ങളും കടമകളും കടപ്പാടുകളും എല്ലാം മറക്കുന്ന ചിത്രങ്ങൾ ഇന്ന് നമുക്ക് വളരെയേറെ ദൃശ്യമാണ്. ഈ ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ നമ്മെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ മനസ്സുകളെ വേദനിപ്പിച്ചുകൊണ്ട് വന്നിരുന്ന ചില ചിത്രങ്ങൾ നമ്മളൊന്ന് എത്തി നോക്കുന്നത് നന്നായിരിക്കും.
ഒരമ്മയെ തേടി മകനെത്തുമ്പോൾ അമ്മ മരിച്ചു വിറങ്ങലിച്ച് അസ്ഥിപഞ്ജരമായിട്ട് തന്റെ ഭവനത്തിൽ കാണപ്പെടുന്ന അവസ്ഥ പത്രമാധ്യമങ്ങൾ മനുഷ്യ മനസാക്ഷിയെ പിടിച്ചുലച്ചുകൊണ്ട് അവതരിപ്പിക്കുകയുണ്ടായി. മാസങ്ങളോളം സ്വന്തം അമ്മയെ ഒന്ന് വിളിച്ചന്വേഷിക്കാൻ പോലും സമയം കണ്ടെത്താതെ ഒരു മകൻ വിദേശത്ത് ഒരുപക്ഷെ സുഖവാസം അനുഭവിച്ചുകൊണ്ട് കഴിയുകയായിരുന്നിരിക്കാം. നമ്മൾ ആരെയും വിധിക്കുന്നില്ല. പിന്നെയോ, അത്തരത്തിലുള്ള വാർത്തകളും ചിത്രങ്ങളും നമ്മുടെ മനസ്സിൽ കൊണ്ടുവരേണ്ടത് നമുക്ക് ഓരോരുത്തർക്കുമുള്ള മനുഷ്യത്വത്തിന്റെ കടമകളും കടപ്പാടുകളെക്കുറിച്ചുമുള്ള ഓർമ്മയാണ്. എന്തിനേറെ കഴിഞ്ഞ ദിവസം പത്രമാധ്യമങ്ങൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചു, ഒരു വൃദ്ധ ദമ്പതികളെ തന്റെ ഭവനത്തിൽ നിന്നും തങ്ങളുടെ ഭവനത്തിൽ നിന്നും നിഷ്കരണം വലിച്ചിഴച്ച് പുറത്താക്കിക്കൊണ്ട് വീടിന് കൂട്ടിട്ട് മുദ്രവെച്ച ഒരു സമൂഹത്തിന്റെ മനസാക്ഷിയെ പിടിച്ചുലയ്ക്കുന്ന ആ ചിത്രം, ആ വാർത്ത. അതിനും അടുത്ത ദിവസമായിട്ട് രണ്ട് പിഞ്ചുകുട്ടികൾ സ്കൂളിൽ നിന്നും തിരിച്ചെത്തുമ്പോൾ അവർക്ക് കയറി തലചായ്ക്കാൻ, ഇരുന്ന് പഠിക്കാൻ ഒരിടമില്ലാതെ തങ്ങളുടെ വീട് ഉപേക്ഷിച്ചു പോകേണ്ടതായിട്ടുള്ള, വിട്ടൊഴിഞ്ഞു പോകേണ്ടതായിട്ടുള്ള അവസ്ഥ. പരിഗണനയില്ലാതെ, മറ്റുള്ളവരുടെ വേദനകളും നൊമ്പരങ്ങളും മനസ്സിലാക്കാതെ, ഒരു സമൂഹം മനസാക്ഷിയില്ലാതെ പോകുന്ന അവസ്ഥയെയാണ് ഒരുപക്ഷെ ഇന്നും ഈ വചനങ്ങൾ നമ്മുടെ മുമ്പിൽ ഉയർത്തുന്ന ചോദ്യങ്ങൾ. സമ്പത്തിന്റെ പ്രശ്നങ്ങൾ, ദാരിദ്ര്യത്തിന്റെ അവശതകൾ, ആ അവശതകളുടെ നടുവിൽ പ്രചോദനമാകേണ്ട മനുഷ്യത്വത്തിന്റെയും പരിഗണനയുടെയും ആവശ്യകതകൾ. പ്രിയമുള്ളവരെ, ഇന്ന് വചനം നാം ശ്രവിക്കുകയും നമ്മൾ ആരുടെ സ്ഥാനത്താണ് നിൽക്കുന്നത്, ആ ധനികന്റെ സ്ഥാനത്താണോ നമ്മൾ, നമ്മുടെ മനോഭാവങ്ങൾ സമ്പത്തിനും ആർഭാടത്തിനും സുഭിക്ഷമായി ഭക്ഷിച്ച് തിമർക്കുന്നതിനും സുഖസൗകര്യാദികൾക്കും ഒക്കെ വേണ്ടി പരക്കം പായുകയും അതേസമയം സ്വന്തം സഹോദരനെ, സ്വന്തം കുടുംബാംഗങ്ങളെ, സ്വന്തം മാതാപിതാക്കളെ, സ്വന്തം അയൽക്കാരെ പോലും അവഗണിച്ചുകൊണ്ട് സുഖലോലുപതയും മാത്രം ജീവിക്കുവാനായിട്ട് വെമ്പുന്ന നമ്മുടെ മനസ്സുകളോട് മനസ്സാക്ഷിയുടെ ചോദ്യമുണ്ട്. അത് തീർച്ചയായിട്ടും ഇന്നത്തെ വചനം ദരിദ്രർക്ക്, അവശത അനുഭവിക്കുന്നവർക്ക്, കഷ്ടപ്പെടുന്നവർക്ക്, ദുഃഖിതർക്കും ക്ലേശങ്ങൾ അനുഭവിക്കുന്നവർക്കും പ്രചോദനമാണ്, ഉത്തേജനമാണ് നൽകുന്നത്. അവർക്ക് തീർച്ചയായിട്ടും അവരുടെ ദുഃഖദുരിതങ്ങൾക്ക് അർഹമായിട്ടുള്ള ദൈവിക സൗഖ്യവും ആശ്വാസവും ലഭിക്കുമെന്ന് അബ്രഹാമിന്റെ മടിയിൽ തലചായ്ച്ച് ആശ്വസിച്ച് ആനന്ദ അശ്രുക്കളാൽ താഴേക്ക് നോക്കി ആ ധനികനോടും കരുണയോടെ കടാക്ഷിക്കുന്ന
ഒരു ലാസറിന്റെ ചിത്രം നമുക്കവിടെ കാണാൻ കഴിയും. ഇന്നത്തെ ഈ വചനം നമുക്ക് നൽകുന്ന സന്ദേശം എന്താണ്? നമ്മൾ സമ്പത്തിന്റെ പിറകെ പോകരുതെന്നാണോ? സുഖസൗകര്യാദികൾ എല്ലാം വിട്ടുപേക്ഷിക്കണമെന്നാണോ? സമ്പത്ത് മോശമാണ് എന്നാണോ? തീർച്ചയായിട്ടും അല്ല. പക്ഷേ നമ്മുടെ സമ്പത്തുകൾ, സുഖസൗകര്യാദികൾ നമുക്ക് വേണ്ടി മാത്രം സ്വാർത്ഥമായിട്ട് ഉപയോഗിക്കുവാനുള്ളതല്ല എന്നും, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ, കടമകൾ സമൂഹത്തോടും സഹോദരങ്ങളോടും നിറവേറ്റേണ്ടതാണ് എന്നും നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നല്ല മാർഗത്തിലൂടെ നേടിയെടുക്കുന്ന സമ്പാദ്യങ്ങൾ, അത് അവകാശപ്പെട്ടതാണ് എങ്കിലും അത് പങ്കുവെക്കലിന്റെ സുവിശേഷമാക്കി മാറ്റുവാൻ ഓരോ മനുഷ്യനും അവന്റെ മനസ്സാക്ഷിയുടെ സ്വരം ഉത്ബോധിപ്പിക്കുന്നുണ്ട്. അതാണ് പ്രപഞ്ചത്തിന്റെ തത്വം എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഉഷസ്സിൽ ജീവതുടിപ്പിനാ ഇമ്പമായി ഭരണിയാകെ ആവാ പിതാവേ സ്നേഹാഗ്നിയാ ജ്വലിക്കട്ടെ മക്കളാ ഞങ്ങളെല്ലാം. സർവശക്തനും പിതാവുമായ ദൈവമേ, ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ അനുഗ്രഹദായകമാക്കണമേ. അവിടുത്തെ വത്സലപുത്രനായ യേശു ക്രിസ്തുവിലൂടെ ലോകത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന നിരവധിയായ നന്മകൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അവിടുത്തെ വചനത്തിലൂടെ അനുദിനം ഞങ്ങളെ പ്രചോദിപ്പിക്കുന്നതിനും ഞങ്ങളുടെ വഴികളെ നയിക്കുന്നതിനും ഞങ്ങൾക്ക് മാർഗദീപമാകുന്നതിനും ഞങ്ങൾ അങ്ങേയ്ക്ക് നന്ദി പറയുന്നു. ഈ പ്രപഞ്ചം മുഴുവനും അവിടുത്തെ നന്മ കൊണ്ടും അവിടുത്തെ കാരുണ്യം കൊണ്ടും അവിടുത്തെ കൃപ കൊണ്ടും നിറയ്ക്കണമേ. അവിടുത്തെ നന്മയുടെ പ്രവാചകന്മാരായിട്ട്, അവിടുത്തെ കരുണയുടെ സന്ദേശത്തിന്റെ സന്ദേശവാഹകരായിട്ട് ഞങ്ങളെ ഓരോരുത്തരെയും മാറ്റണമേ. ഇന്ന് ഈ സുപ്രഭാതത്തിൽ അവിടുത്തോടു കൂടെയായിരുന്നു കൊണ്ട് ഞങ്ങളുടെ ഈ ദിനത്തെ നന്മയിലൂടെ നയിക്കുവാൻ ത്യാഗത്തിന്റെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ഞങ്ങളെ സഹോദരങ്ങൾക്ക് നന്മ നേരുന്ന, നന്മ ചെയ്യുന്ന നല്ല വ്യക്തികളാകുവാനായിട്ട് ഞങ്ങളുടെ ജീവിതങ്ങളെ നയിക്കണമേ. ഉത്തരവാദിത്തങ്ങളും കടമകളും നിറവേറ്റിക്കൊണ്ട് ജീവിതം ധന്യമാക്കുവാനും മറ്റുള്ളവരുടെ ജീവിതങ്ങളെ സമ്പുഷ്ടമാക്കുവാനും ഞങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളും വഴിയായിട്ട് സാധിക്കുമാറാകട്ടെ. ദരിദ്രരോട് ദയ കാണി
കാണിക്കുന്നവൻ കഷ്ടതയുടെ നാളുകളിൽ അവനെ കർത്താവ് രക്ഷിക്കും. സഭാതലവനായ പരിശുദ്ധ മാർപ്പാപ്പയോടും അജപാലക ഗണത്തോടും ഒന്നു ചേർന്നുകൊണ്ട് വൈദിക സമൂഹത്തിന്റെയും സന്യസ്ത കൂട്ടായ്മയുടെയും ആത്മായ പ്രേക്ഷിതരുടെയും സകല വിശ്വാസികളുടെയും പ്രാർത്ഥനയോട് ചേർന്ന് വൈദിക ശുശ്രൂഷയുടെ അനുഗ്രഹത്താൽ നിറഞ്ഞ് നിങ്ങളേവരെയും ഹൃദയപൂർവ്വം ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഗുഡ്നെസ് ടിവിയുടെ ഈ പ്രഭാത വിരുന്ന് ശുശ്രൂഷയിലൂടെ ലോകമെമ്പാടുമുള്ള അനേകായിരം വിശ്വാസികളും പ്രേക്ഷകരും അനുഗ്രഹദായകമായ നിമിഷങ്ങളാണ് ചെലവഴിക്കുന്നത് എന്ന് അറിയുന്നതിൽ ഒട്ടേറെ സന്തോഷമുണ്ട്. അത്ഭുതങ്ങളും അടയാളങ്ങളും വഴിയായിട്ട് അനേകർക്ക് ശാരീരികവും മാനസികവും ആത്മീയവുമായ സൗഖ്യം ലഭിക്കുന്നുണ്ട് എന്ന് അറിയുവാൻ സാധിക്കുന്നതിൽ ദൈവപിതാവിനോട് ഒട്ടേറെ നന്ദിയോടെ ഞങ്ങൾ കരങ്ങൾ കൂപ്പുകയാണ്. ഇന്നത്തെ ഈ പ്രഭാത വിരുന്ന് നിങ്ങൾക്ക് ഒരു ദിവ്യ സന്ദേശത്തിന്റെ സന്തോഷവും അനുഭൂതിയും നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഗോഡ് ബ്ലെസ് യു. ഹാവ് എ നൈസ് ഡേ.